ഇന്ത്യ ചൈന അതിർത്തിയിൽ സംഘർഷ സാഹചര്യം നിലനിൽക്കെ ചൈനയെ പുകഴ്ത്തുകയാണ് എസ് രാമചന്ദ്രൻ പിള്ള. അമേരിക്കയുടെ മേധാവിത്വം ചോദ്യം ചെയ്യാനാകുന്ന പോലെ ചൈന കരുത്താർജിച്ചു. ചൈനയെ വളയാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ളവരുടെ സഖ്യം നിലനിൽക്കുന്നു. സി പി എം കോട്ടയം ജില്ലാ സമ്മേളന വേദിയിലാണ് എസ് രാമചന്ദ്രൻ പിള്ളയുടെ ഈ പരാമർശം. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, ക്യൂബയും ചൈനയും ഒക്കെ കോടിക്കണക്കിന് വാക്സിൻ മറ്റു രാജ്യങ്ങൾക്ക് കൊടുത്തു. അങ്ങനെ ഒരുപാട് പുകഴ്ത്തലുകളുണ്ട്. എന്തൊക്കെയാണ് എസ് ആർ പി പറഞ്ഞത്? ചൈന അനുകൂല പരാമർശങ്ങൾ ഇതിനു മുൻപും സി പി എമ്മിന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ചൈനീസ് അധിനിവേശത്തെ കുറിച്ച്, അതിർത്തിയിലെ അധിനിവേശത്തെ കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ചൈനയെ വാനോളം പുകഴ്ത്തിയുള്ള എസ് രാമചന്ദ്രൻപിള്ളിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. അതായത്, അമേരിക്കയുടെ മേധാവിത്വം ചോദ്യം ചെയ്യാനാകുന്ന പോലെ ചൈന കരുത്താർജിച്ചു കഴിഞ്ഞു. ഈ സോഷ്യലിസ്റ്റ് നേട്ടമാണ് ഈ ചൈനയിൽ ഉണ്ടായിട്ടുള്ളത്. അതായത്, സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിൽ നിൽക്കുന്ന ലോകത്താകമാനം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതിനനുകൂലിച്ച ഭരണകൂടങ്ങൾ പല രാജ്യങ്ങളിലും വരുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു നേട്ടമാണ് ചൈനയിൽ ഉണ്ടായത്. പക്ഷേ ഈ ചൈനയുടെ നേട്ടം മറച്ചുവെക്കാൻ ആഗോളാടിസ്ഥാനത്തിൽ വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ഈ ഇന്ത്യ ഉൾപ്പെടെ ഈ ചൈനയെ വളയാൻ വേണ്ടി മറ്റുള്ളവരുമായി സഖ്യം. ശ്രീധരൻ, എസ് ആർ പിയുടെ പരാമർശങ്ങൾ ലഭ്യമായിട്ടുണ്ട്, കേട്ടിട്ട് നമുക്ക് ശ്രീധരനിലേക്ക് വരാം. ലോകത്താകെ ദാരിദ്ര്യം പരിഹരിക്കുന്നതിൽ ചൈനയുടെ സംഭാവന 70%. ലോകദാരിദ്ര്യം പരിഹരിക്കുന്നതിൽ ചൈനയുടെ സംഭാവന വളരെ വലുതാണെന്ന്, ആ നിലയിൽ ദാരിദ്ര്യം അവസാനിപ്പിക്കാൻ ചൈനയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ ചൈന നേടിയ ഈ വലിയ പുരോഗതി അമേരിക്കയുടെ മേധാവിത്വത്തെ ചോദ്യം ചെയ്യാനാവും വണ്ണം ചൈന കരുത്താർജിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് വളരെ സംഘടിതമായി ചൈനക്കെതിരായി ആഗോളാടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സോഷ്യലിസ്റ്റ് നേട്ടം അത് മറയ്ക്കാൻ കള്ളപ്രചാരവേലകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ചൈനക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ മേധാവിത്വത്തെ ചൈന ചോദ്യം ചെയ്യും, ചൈനയെ വളയാൻ കടന്നാക്രമിക്കാം. എത്ര സഖ്യങ്ങളാണ് അവരുണ്ടാക്കിയത്! നാറ്റോയെ അണിനിരത്താൻ ശ്രമിക്കുന്നു, G7 രാജ്യങ്ങളെ അണിനിരത്താൻ ശ്രമിക്കുന്നു. ഇപ്പൊ ഇന്ത്യ, ജപ്പാൻ, ആസ്ട്രേലിയ, അമേരിക്ക ക്വാഡ് സഖ്യം സംഘടിപ്പിച്ചിരിക്കുന്നു വളയാനാണ്. ശ്രീധരൻ തുടരുന്നുണ്ട്. ശ്രീധരൻ, ബാക്കി എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? ഇത്തരത്തിൽ ചൈനയുടെ നേട്ടങ്ങൾ കുറച്ചു കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ആഗോള പ്രചരണം നടക്കുന്നുണ്ട്. ഇതിന് ഇന്ത്യ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് എസ് ആർ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. അതായത്, ഇന്ത്യ, ജപ്പാൻ, ഓസ്ട്രേലിയ, അമേരിക്ക ഈ 4 രാജ്യങ്ങൾ ചേർന്ന ക്വാഡ് സഖ്യം ഈ ചൈനയ്ക്കെതിരെ പ്രവർത്തിക്കുന്നു, ചൈനയെ വളയുന്നതിന് വേണ്ടി നേതൃത്വം നൽകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എതിർ പ്രചാരങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു വിമർശനമാണ് നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ ചൈന ഇക്കാലങ്ങളിൽ ഏതാണ്ട് 150 രാജ്യങ്ങളുമായാണ് സഖ്യമുണ്ടാക്കിയിട്ടുള്ളത്. കോവിഡ് സമയത്ത് ഈ പല രാജ്യങ്ങളും ഈ വാക്സിൻ ടെക്നോളജികൾ മറ്റു രാജ്യങ്ങൾക്ക് പങ്കുവെക്കാതെ നിന്നു. പക്ഷെ ചൈന 116 രാജ്യങ്ങൾക്ക് സൗജന്യമായി വാക്സിൻ നൽകി. ഇതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ക്യൂബയും ഏതാണ്ട് 50 രാജ്യങ്ങൾക്ക് വാക്സിൻ സൗജന്യമായി നൽകി. ഇന്ത്യയിൽ ഇത്തരത്തിൽ ഒരു ചൈന വിരുദ്ധ പ്രചരണം നടക്കുന്നതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ലക്ഷ്യം വെച്ചുള്ള ഒരു പ്രചരണമായി തന്നെയാണ് കാണേണ്ടതെന്നും എസ് ആർ പി പറയുന്നുണ്ട്. ഇത്തരത്തിൽ ചൈനയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് ഇന്ത്യ ചൈനയെ ചൈനയ്ക്കെതിരെയുള്ള കുപ്രചരണങ്ങളിൽ അതിൽ ഇന്ത്യയും കൂടി ഭാഗവാക്കാകുന്നു എന്ന് തന്നെയാണ് എസ് രാമചന്ദ്രപിള്ള പറഞ്ഞു വെക്കുന്നത്. കോട്ടയത്തെ സി പി എം ജില്ലാ സമ്മേളന വേദിയിലെ ഉദ്ഘാടന പ്രസംഗത്തിലായിരുന്നു എസ് ആർ പിയുടെ ഈ ചൈന അനുകൂല പ്രസംഗം. ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. വാനോളം പുകഴ്ത്തുകയാണ് എസ് ആർ പി ചൈനയെ.